ഒപ്പിടിക്കാനായിട്ടല്ലേ അതല്ല ഇവരെ കല്യാണത്തിന് ഓരോരുത്തർ വന്ന് നമ്മൾ അങ്ങോട്ടും ഇമ്പോഴും ഓരോന്ന് കൊടുക്കുന്നുള്ളത് എങ്ങനെയുണ്ട് കളക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട് ഇതന്നെ സുരേഷ് ഇങ്ങനെ ചെയ്തെന്ന് എനിക്ക് സംശയമുണ്ട് സുരേഷേ ഹലോ സുരേഷേ അതെയോ അല്ല അല്ല ഉറങ്ങില്ല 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 ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ എടാ നിന്റെ കല്യാണത്തിന് വന്നപ്പോൾ ഞാൻ 500 അല്ലേ നിനക്ക് തന്നെ അല്ലേ അതെ ഞാൻ ഒറ്റ പ്രാവശ്യം ചോറ് വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങി പോരുകയും ചെയ്തു കറിയൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ശരിയാ പോട്ടെ അതെ നീ എനിക്ക് 150 രൂപ വെച്ചാണ് അതെന്നാ മോശമാണ് അത് 150 രൂപ കവർണം ഇതിൻ്റെ ഓ നിന്റെ ഓർമ്മ ഞാൻ സമ്മതിച്ചോട്ടോ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഉത്സവത്തിന് പോയപ്പം ഷെയർ ഇട്ടോർണം വാങ്ങിച്ചു അതിൻ്റെ ഷെയർ കൊടുത്തില്ല അത് പിടിച്ചിട്ട് ബാലൻസ് വന്നത് ഓരോ കൂട്ടുകാരന്മാർ ഓരോ കാര്യങ്ങളെ ഓരോരുത്തർ വന്ന് തരാനുള്ള തന്നിട്ട് പോകുന്നു കിട്ടിയതായി അത്രേ ഉള്ളൂ നമ്മൾ കല്യാണം എന്ന് പറഞ്ഞാൽ അതെ ഇവനൊന്നും പോയില്ല ഇവനൊന്നും കല്ലിൻ്റെ ഇടയ്ക്ക് വെച്ച് നിൽക്കുവാണല്ലോ കല്യാണം ഗംഭീരമായിരുന്നു അടിപൊളിയായിരുന്നു അല്ലേ പക്ഷേ സാമ്പാറിനകത്ത് മുരിങ്ങക്കോലിൻ്റെ അംശം കുറവായിരുന്നു അത് പിന്നെ അടുത്തതിനകത്ത് എന്നാലും അച്ചാറിനകത്ത് ഉപ്പ് കുറവുണ്ടോന്നൊരു സംശയമില്ലായില്ല പോറയില്ലേ ഇല്ല ഞാനിപ്പോ നമ്മളിപ്പം പറഞ്ഞ എല്ലാ കല്യാണത്തിനും ഇങ്ങനെയൊക്കെ തന്നെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ആയിക്കോട്ടെ പിന്നെ അല്ലേ ആയിക്കോട്ടെ ശരി എന്നാ ആയിക്കോട്ടെ മൊത്തത്തില് ഒരു ആയിക്കോട്ടെ ബുദ്ധിമുട്ടായിരുന്നു മൊത്തത്തിൽ അല്ല സത്യക്ക് ഇരുന്നേരി ഇപ്പം 4 തവണ ചോറ് വാങ്ങിച്ചുണ്ടാവനാ അവൻ എന്നിട്ടാണ് ഈ കുറ്റം പറഞ്ഞിട്ട് ഇപ്പം കയ്യിലൊന്നുമില്ല പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ തരാമെന്ന് അവനാണ് ഈ കുറ്റവും പറഞ്ഞിട്ട് പോയത് ഇങ്ങനെയാണ് നമ്മുടെ കല്യാണത്തിൽ വന്ന ആൾക്കാർ മനസ്സിലായില്ലേ ഇപ്പം കയ്യിലൊന്നുമില്ല നാളെ തരാമെന്ന് സത്യം പറയാലോ കല്യാണം നടത്താൻ മാത്രമേ എനിക്ക് യോഗമുള്ളൂ ബാക്കി കാര്യങ്ങളെല്ലാം പ്രശ്നമാണ് എന്താ പ്രശ്നം എന്താ ജ്യോത്സ്യം പറഞ്ഞാൽ എന്നറിയാവോ എന്താ പറഞ്ഞേ എൻ്റെ നാളും എൻ്റെ ഈ ഈ ദിവസവും ഒക്കെ വെച്ചിട്ട് കല്യാണം നടത്താൻ മാത്രം ഈ ദിവസം നല്ലതാണ് ഓ പക്ഷേ ആദ്യ രാത്രി നടക്കാൻ പാടില്ലാന്ന് ആദ്യ രാത്രി ഇന്ന് നടക്കാൻ പാടില്ല അറിയാവോ ഒത്തിരി വേദന കൂടി നിൽക്കുന്നത് അതിൻ്റെ ടെൻഷൻ എനിക്ക് ശരി ആദ്യ രാത്രി നടന്നാൽ ഞാൻ തീർന്നു പോകും ഏത് ജ്യോത്സ്യനാണ് പറഞ്ഞു ജ്യോത്സ്യൻ രാഘവൻ ജ്യോത്സ്യൻ ഒരു ജ്യോത്സ്യനെ കൂടെ കണ്ടു വെക്കാൻ പോലായിരുന്നോ നേരാണോന്ന് അറിയായിരുന്നല്ലോ ഇല്ലില്ല ആ ജ്യോത്സ്യൻ്റെ കൂട്ടുകാരെ ബാക്കിയുള്ളവരല്ല അവരെല്ലാം ടീമാണ് അവരൊറ്റ വാക്കേ അറിയുള്ളൂ ഗ്യാങ്ങ ശരി ആ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്ക് മാറത്തില്ല അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇന്ന് ശാന്തി മുഹൂർത്തം നടക്കുകയല്ല ശാന്തി മുഹൂർത്തം നടന്നാൽ ഞാൻ ചത്തുപോകുന്നു പിന്നെ എങ്ങനെ നടക്കും അതിന്റെ ടെൻഷൻ ഞാൻ നിൽക്കണത് അറിയാവോ കുട്ടിക്ക് അറിയാമോ ഈ കാര്യം ആ കുട്ടിയോട് എങ്ങനെ പറയും എന്നെ വെളിവില്ലാത്ത വർത്താനം പറയണത് ആദ്യമായിട്ട് കല്യാണം കഴിച്ച നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെണ്ണോട് ഞാൻ പറയുവാണ് ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ ആദ്യരാത്രി നടന്ന ഞാൻ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണെ തന്നെ വിചാരിക്കും ആ പെണ്ണ് പറയും ഞാൻ അന്ധവിശ്വാസിയെന്ന് പറയും ആദ്യരാത്രി തന്നെ അന്ധവിശ്വാസിയാന്ന് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല അല്ല എന്തായാലും ഈ കല്യാണം ഞങ്ങൾ കൂടിയായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും കവർ അവിടെ ഉണ്ട് അപ്പൊ ഞങ്ങള് പോവാനിരിക്കുകയായിരുന്നു ഇനിയിപ്പോ ഞങ്ങള് പോകുന്നില്ല ഇതിന്റെ കാര്യം എന്ന് അറിഞ്ഞു ഞങ്ങൾ രണ്ടുപേരും പോവാം തീരുമാനമാവുമല്ലോ എന്നറിയാം ഞാൻ ഇന്ന് വരെ ഫസ്റ്റ് നൈറ്റ് ആരും കണ്ടിട്ടില്ല ഐ ആം വെരി എക്സൈറ്റഡ് ഫസ്റ്റ് നൈറ്റ് കാണാതിരിക്കാ അതേണ്ടാ ഇന്ന് കണ്ടത് തന്നെ ഫസ്റ്റ് നൈറ്റ് അല്ല എന്താ മരണം കാണാതിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുള്ളൂ അറിയാവോ അല്ല പാവം കണ്ടോട്ടെ കണ്ടു കഴിയുമ്പോഴാണല്ലോ എന്തെങ്കിലുമൊക്കെ തോന്നിയാ നമുക്ക് എന്താ മാഷ എന്ന് ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് നടക്കാൻ പാടില്ല നടന്നു കഴിഞ്ഞാൽ ഞാൻ ചത്തുപോകുന്നു മനസ്സിലായില്ലേ ആരാണ്ട് മുട്ടുണ്ടല്ലേ ഉണ്ടോ ആരാ മുട്ടുണ്ടാ കുട്ടിയാൻ തോന്നു കേട്ടോ പെൺകുട്ടിയാൻ തോന്നുന്നു ഞാനിവിടെ എടുത്ത് പറയണ്ട ഇത്
അതിനു മുമ്പ് പട്ടാളം. അധികം നീട്ടണ്ട, അവിടെ ആരും ഇല്ല. അയ്യോ, എന്റെ മഹേഷ് ഏട്ടൻ എവിടെ പോയി? ഏ മഹേഷ് ഏട്ടാ, മഹേഷ് ഏട്ടാ, ചേച്ചി എന്റെ മഹേഷ് ഏട്ടനെ കണ്ടോ? എന്റെ അമ്മായി പറഞ്ഞതേ ഞാൻ പാലും ക്ലാസ് ആയിട്ട് വരുമ്പോ മഹേഷ് ഏട്ടൻ ഇവിടെ ഉണ്ടാവുന്ന. പക്ഷെ മഹേഷ് ഏട്ടൻ എവിടെ പോയി? അല്ല, ഓരോ സാഹചര്യങ്ങളാണല്ലോ ഓരോരുത്തരെ പെട്ടെന്ന് മാറ്റുന്നത്. അയ്യോ ഓരോ ചേട്ടാ, എന്റെ അമ്മായിയും എന്റെ കൂട്ടുകാരികളൊക്കെ പറഞ്ഞതേ ഇന്നത്തെ ദിവസം മറക്കാൻ പറ്റത്തില്ലെന്നാ. മറക്കൂല, മറക്കൂല, കാര്യങ്ങൾ ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഒരിക്കലും മറക്കൂല. അയ്യോ, ഞാൻ അതിന്റെ ഒരു ത്രില്ലാ ചേട്ടാ. ഞങ്ങൾ അതിനും ഭയങ്കര ത്രില്ലാണ്. പക്ഷെ മഹേഷ് ഏട്ടനെ കാണുന്നില്ലല്ലോ. ചേട്ടാ, മഹേഷ് ഏട്ടാ, മഹേഷ് ഏട്ടാ, എന്റെ പൊന്നെ, എന്തൊക്കെ സർപ്രൈസ് എനിക്ക് തരുന്നത്! അതെ അതെ, സർപ്രൈസ് ആണ് ഞാൻ തരുന്നത് മൊത്തം. എന്താ മഹേഷേട്ടാ ഇത്? മഹേഷേട്ടാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്നറിയാവോ? എന്താ? നമ്മുടെ ആദ്യ രാത്രിയാണ്. കണ്ടോ കണ്ടോ, അത് പറഞ്ഞപ്പോ തന്നെ ചാടി ചാടി നിൽക്കുന്ന കണ്ടോ? ചാടി ചാടി എന്നല്ല, അവന്റെ അടുത്ത് മൊത്തം ഉറുമ്പായിരുന്നു. എന്റെ ഉറുമ്പിന്റെ കടി കൊണ്ടോട്ടാ, അല്ലാതെ ചാടി ചാടി എന്നല്ല. മഹേഷേട്ടന്റെ ഒരു കാര്യം, ഒരു കാര്യം പ്രത്യേകം ഓർത്തോളുക, കല്യാണ ദിവസം തന്നെ തന്റെ ശാന്തി മുഹൂർത്തം നടക്കരുത്. നടന്നാൽ അത് തന്റെ മരണത്തിന് വരെ കാരണമാവും. മഹേഷേട്ടാ, എന്താ ഒരു ടെൻഷൻ? ടെൻഷൻ പോലെ മനസ്സിന് പെട്ടെന്ന്. നമ്മള് ആദ്യമായിട്ടാണല്ലോ കല്യാണ രാത്രി, അതായത് ആദ്യ രാത്രി ആദ്യമായിട്ടാണല്ലോ. അതിന്റെ ഒരു ഞാനും ആദ്യമായിട്ടല്ലേ മഹേഷേട്ടാ. ആണോ, വിശ്വാസം വരുന്നില്ലേ? അല്ല, ഒരു കാര്യം ചെയ്തേ, ഇവിടെ ഇരുന്ന് മഹേഷേട്ടാ, എനിക്കും ഭയങ്കര ടെൻഷൻ. ടെൻഷന് വേറെ കേസുണ്ട്? ഒന്നുമില്ല, യോഗ യോഗ ചെയ്താ മതി. മാറുമോ? ആ മാറും. എങ്ങനെയാ യോഗ ചെയ്യാന്ന് പറഞ്ഞാ? നമ്മൾ ഇങ്ങനെ കൈ പിടിച്ചിട്ടേ ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ശ്വാസം വലിച്ചു വിട്ടാ മതി. ഇങ്ങനെയാ? ആ ഇങ്ങനെ ടെൻഷൻ മാറും. ശരിയാ മഹേഷേട്ടാ, മൂന്ന് പ്രാവശ്യം ശ്വാസം വലിച്ചിട്ടപ്പോ എന്റെ ടെൻഷൻ അങ്ങ് മാറി. ആ നിന്റെ മാറും, പക്ഷെ എന്റെ ഇന്ന് മൊത്തം വലിച്ചാലും മാറത്തില്ല, അറിയാവോ? അയ്യോ മഹേഷേട്ടാ, ഇത് എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവും? എന്റെ അമ്മായി വിളിക്കുമ്പോ ഞാൻ എന്ത് പറയും? എന്തു പറയും? അല്ല, ഈ അമ്മായി അറിയാം, എന്താ എന്താ പറഞ്ഞു? എന്റെ അമ്മായിയെ എന്നെ കൊറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. ആണല്ലേ, പക്ഷേ എന്നോട് പറഞ്ഞ മൊത്തം ജോത്സ്യനാ. മഹേഷേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ മഹേഷേട്ടാ സത്യം പറയും. എന്താണ്? മഹേഷേട്ടനെ എന്നെ ആദ്യം കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നെ ഇഷ്ടായിരുന്നു? പിന്നെ എന്റെ അച്ഛനും അമ്മയും എന്താ എന്നെ പഠിപ്പിച്ചേക്കുന്നതെന്ന് അറിയാവോ? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണമെന്ന്. അതുകൊണ്ട് എനിക്ക് എന്റെ മഹേഷ് എന്നെ ഭയങ്കര ഇഷ്ടമാ. ഒരു കാര്യം പ്രത്യേകം ഓർത്തോളുക, കല്യാണ ദിവസം തന്നെ തന്റെ ശാന്തി മുഹൂർത്തം നടക്കരുത്. നടന്നാൽ അത് തന്റെ മരണത്തിന് വരെ കാരണമാവും. മഹേഷേട്ടാ, ഞാൻ എല്ലാം വെട്ടി തുറന്ന് ചോദിക്കുന്ന സ്വഭാവക്കാരിയാ. പറഞ്ഞ മഹേഷേട്ടന് കല്യാണത്തിന് മുമ്പ് ആരോടെങ്കിലും പ്രേമുണ്ടായിരുന്നു? എനിക്കുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാവൂല. അതെ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തെ ഒരാൾക്ക് എന്നോട് ഭയങ്കര പ്രേമായിരുന്നു. പിന്നെ ആ ചെറുക്കന്റെ വീട്ടുകാർ അത് അങ്ങ് അറിഞ്ഞു കഴിഞ്ഞപ്പോ എന്നെ അവര് വന്ന് പറഞ്ഞു തിരുത്തി, ഞാൻ ആ പ്രേമത്തിൽ നിന്ന് മാറി. നിങ്ങളുടെ നാട്ടിൽ നടക്കും, ഞങ്ങളുടെ നാട്ടിൽ നടക്കില്ല. അത് അതെന്താ? ഞങ്ങളുടെ നാട്ടിൽ തെങ്ങ കെട്ടിട്ട് തല്ലിയാണ്. ഒരു പ്രാവശ്യം അല്ല, കാണുമ്പോ കാണുമ്പോ തല്ലുകയും ചെയ്യും, തളക്കി കൊടുക്കുകയും ചെയ്യും. ആണോ? അതാണ് ഞങ്ങളുടെ നാട്ടില്. അങ്ങനത്തെ പ്രേമാണ് ഞങ്ങളുടെ നാട്ടില്. മഹേഷേട്ടാ, എന്തോ സമയം കൊറേ ആയി, എനിക്കങ്ങ് ബോറടിക്കുന്നു. മഹേഷേട്ടാ, എനിക്ക് മനസ്സിലായി ബോറടിക്കണെന്ന്. ബോറടി മാറ്റാനുള്ള പരിപാടി നമുക്കറിയാം മോളെ. അറിയാ നമുക്ക് അന്താക്ഷരി കളിക്കാം. അന്താക്ഷരി നല്ല പരിപാടി. ബോറടി ഒന്നും ഉണ്ടാവില്ല നമുക്ക് ഇന്ന് ഇന്ന് അങ്ങ് അന്താക്ഷരി കളിക്കാം. എന്നറിയോ, ഞാൻ തുടങ്ങാം. ഞാൻ തുടങ്ങിക്കാം.
ആയി തുടങ്ങട്ടെ, ആയി തുടങ്ങാം, ദശ ആയില് തുടങ്ങട്ടെ. എന്റെ മഹേഷായിട്ട് അവരാരും ഉറങ്ങിയിട്ടില്ല. എന്നാ അവരെ കൂടെ വിളിക്കാം, ഒരു ഗ്രൂപ്പായിട്ട് കളിക്കാം. അപ്പന്റെ ഗ്രൂപ്പ് നീ എടുത്ത്, അമ്മയുടെ ഗ്രൂപ്പ് ഞാൻ എടുക്കാം. ഇതെന്താ മഹേഷേട്ടെ, മഹേഷേട്ടൻ എന്താ ഇങ്ങനെ പറയുന്നത്? ഇതൊക്കെ വലിയ കഷ്ടമാണ്. ഞാൻ കാര്യം പറയാം, അന്താക്ഷരി ഇഷ്ടമല്ല കാര്യം ചെയ്യാം, സ്ഥലം കുറവാണ് അതാണ്. അല്ലെങ്കിൽ നമുക്ക് വേറെ കളി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കളി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇട്ടിട്ട് മറ്റേ ഇതല്ലേ കളിക്കണേ മഹേഷേട്ടാ? കളിക്കാം അല്ലെങ്കിൽ കടക്കഥ പറഞ്ഞ് കളിക്കാം, അത് ഏത് വേണം കളിക്കും. ഇതെന്താ മഹേഷേട്ടാ, അന്താക്ഷരി കളിക്കാനാണോ നമ്മൾ ഇങ്ങോട്ട് വന്നത്? എന്റെ അമ്മായി വിളിക്കുമ്പോ ഞാൻ എന്ത് പറയും? ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് ഒരു അറേഞ്ച്മെന്റ് ആയിട്ട് അങ്ങ് പോകാൻ വേണ്ടി ഞാൻ പറഞ്ഞു. അമ്മായിയുടെ കാര്യം പറഞ്ഞില്ല, അതിനു മുമ്പേ വിളിക്കുക. ഹലോ അമ്മായി, ഇല്ല ഇവിടെ അന്താക്ഷരി തുടങ്ങി. അമ്മായി വിശേഷമൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിക്കുക. ആണല്ലേ, അതെ, ബോറടിക്കണ്ട, നമുക്ക് അന്താക്ഷരി തുടങ്ങാം. തുടങ്ങാം. വേണ്ട, ഈ പാലങ്ങ കുടിച്ചേ, നമ്മൾ മറന്നതാ. എനിക്കല്ലേ, അല്ലല്ല, അതെ അത് കൊണ്ടു നോക്കിയേ, പുറയിട് എന്നെ ചത് മോരായി, എന്നെ പുളിച്ചു പോയിട്ടെ കേട്ടോ. മോരറി വെക്കാം. മഹേഷേട്ടനല്ലേ ഈ സമയമൊക്കെ കളയുന്നത്? മണി 12 ആയി. 12 ആയി? 12 മണിയായോ? 12 മണി എന്റെ പൊന്നു കൊച്ചാ, നിനക്ക് നേരത്തെ പറയാമല്ല 12 മണിയാണല്ലോ. സാധാരണ വാലറ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് ചീത്തയായി പോകുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഒരുപാട് നാണക്കേട് അനുഭവിക്കേണ്ടി വരുന്നു. എല്ലാം കഴിഞ്ഞ് പൈസ കൊടുക്കാൻ നോക്കുമ്പോൾ ബാഗിനകത്ത് ഒരുപാട് നേരം തപ്പി സമയം കളയേണ്ടി വരുന്നു. കോട്ടേഷ് ക്ലബ് സ്റ്റൈലിഷ് അലുമിനിയം സെക്യൂർ വാലറ്റ് പഠിക്കുമ്പോൾ 4 എണ്ണം ഫ്രീ, 799 രൂപയ്ക്ക്. മടിച്ചു നിൽക്കരുത്, ഉടൻ തന്നെ ഓർഡർ ചെയ്യും. ഞങ്ങൾ രണ്ടു മാത്രം. മഹേഷേട്ടാ ഇങ്ങോട്ട് വന്നേ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്താ പറ്റിയത്? വേണ്ട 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 വേണ്ട, അയ്യോ അയ്യോ വേണ്ട. നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിന്നോട് പറയാതിരുന്ന വേറെ കൊണ്ടല്ല, ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ നിന്നോട് പറഞ്ഞ നീ എന്നെ തെറ്റിദ്ധരിക്കുള്ളൂ എന്നോർത്താ നിന്നോട് പറയാത്തത്. ജോത്സ്യന് ചെന്ന് കണ്ടപ്പോ ജോത്സ്യം പറഞ്ഞ എന്നറിയോ? എന്ത് പറഞ്ഞു? നമ്മുടെ കല്യാണം നടന്നോട്ടെ, പക്ഷെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞ സാധനം ഇന്ന് നടക്കരുത്. നടന്നാൽ എന്താ? നടന്നു കഴിഞ്ഞാൽ ഞാൻ ചത്തുപോകുന്നു. അയ്യോ, ആ അതുകൊണ്ടാ ഞാൻ നിന്നോട് പറയാതെ ഒളിപ്പിച്ചു വെച്ചറിയാവോ? ആണോ? മഹേഷേട്ടൻ അറിയാവോ എന്റെ ജാതകം നോക്കി ജോത്സ്യൻ എന്താ പറഞ്ഞെന്ന്? എന്ത്? എന്റെ ശാന്തി മുഹൂർത്തം ഇന്ന് നടന്നില്ലെങ്കിലേ ഇനി 3 വർഷം കഴിഞ്ഞിട്ടേ നടക്കുള്ളൂ. അമ്മായി വിളിക്കുന്നു, അമ്മായി.